കേരളത്തിന്റെ വികസന രംഗത്തും ജീവകാരുണ്യ മേഖലയിലും വിനോദസഞ്ചാര രംഗത്തും വേറിട്ട മുദ്രണം ചാർത്തുകയാണ് റോയി എം മാത്യു. ധനകാര്യ സാമ്പത്തിക ചലച്ചിത്ര രംഗത്തും ചാനൽ മേധാവി എന്ന നിലയിലും വ്യത്യസ്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച റോയി മാത്യു കുരുന്നുകൾക്ക് ഹൃദയശസ്ത്രക്രിയ സഹായമെന്ന കെയർ ആൻഡ് ഷെയർ പദ്ധതിയിലൂടെ ചലച്ചിത്രതാരം മമ്മൂട്ടിയുമായി ചേർന്ന് സ്വാതന്ത്ര്യത്തിന്റെ മാതൃകാസ്പർശം നൽകിയിരിക്കുകയാണ്. കോഴഞ്ചേരിയിലെ പുരാതനമായ മുത്തൂറ്റ് കുടുംബത്തിൽ നിന്നും ഇന്ത്യയുടെ സാമൂഹിക ധനകാര്യ ചലച്ചിത്ര കായിക മാധ്യമ രംഗങ്ങളിൽ തന്റേതായ ശൈലി പകർത്തിയ റോയി എം മാത്യു സ്വന്തം കാഴ്ചപ്പാട് നിരത്തുകയാണിവിടെ. വികസനവും ഒരു കൈ സ്വാന്തനവും. പത്തനംതിട്ട ജില്ലയിലെ കർഷകരുടെയും കച്ചവടക്കാരുടെയും പ്രിയ നാടാണ് കോഴഞ്ചേരി. ഏകദേശം 20,000 പേർ മാത്രം നിറയുന്ന ഒരു ഗ്രാമപഞ്ചായത്ത്. മതസമന്വയത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും വിളഭൂമി കൂടിയാണ് ഈ നാട്. എന്നാൽ തികച്ചും ഗ്രാമീണത തുളുമ്പുന്ന കോഴഞ്ചേരി ഇന്ന് ആധുനികതയുടെ ഒരു മുഖാവരണത്തിലാണ്. ബഹുനില മന്ദിരങ്ങളും കച്ചവട കേന്ദ്രങ്ങളും ആശുപത്രികളുമൊക്കെയായി ഒരു വ്യാവസായിക നഗരത്തിന്റെ മേലാട അണിഞ്ഞിരിക്കുന്നു. ഈ ഗ്രാമീണ മേഖലയ്ക്ക് വികസനത്തിന്റെയും പുരോഗതിയുടെയും വേറിട്ട കാഴ്ചകൾ നീട്ടിയ പ്രതിഭാധനന്മാരും അതുകൊണ്ട് തന്നെ ഇവിടെ ആദരിക്കപ്പെടുകയാണ്. കോഴഞ്ചേരിക്ക് പുതുമയും പുലിമയും നൽകി കേരളത്തിൻ്റെ തന്നെ സമഗ്ര വികസനത്തിന് ചുക്കാൻ പിടിക്കുകയും വിവിധ വികസന രംഗങ്ങളിൽ വേറിട്ട സാന്നിധ്യം വഹിക്കുകയും ചെയ്യുന്ന ഒരു ബഹുമുഖ പ്രതിഭയെ തേടിയാണ് നാം ഇവിടെ എത്തുന്നത്. തേവർവെല്ലിൽ വലിയ വീട്ടിലെ മുത്തൂറ്റ് കുടുംബത്തിലേക്ക്. ഇവിടെയാണ് കേരളത്തിൻ്റെ ധനകാര്യ വിനോദസഞ്ചാര വ്യാവസായിക കായിക മാധ്യമരംഗങ്ങളിൽ വ്യത്യസ്ത സാന്നിധ്യം വഹിക്കുന്ന റോയി മാത്യു. കുടുംബവും പൈതൃകവും പഠിപ്പിച്ച ഈശ്വര സമർപ്പണത്തോടെ ഒരു ദിന തുടക്കം. പരമ്പരാഗതമായ തേവർവെല്ല് കുടുംബത്തിലെ വലിയ വീട്ട് ശാഖയിൽ മുത്തൂറ്റ് കുടുംബത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ ധനകാര്യ രംഗത്തേക്ക് പാരമ്പര്യ വഴിയിലൂടെ എത്തിയ റോയി മാത്യു അച്ഛൻ എം മാത്യുവിന്റെയും വല്യപ്പിന്റെയും അനുകരണീയ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ജീവിതത്തിന്റെ വഴി തിരഞ്ഞെടുക്കുന്നത്. ഞങ്ങൾക്കൊക്കെ തന്നിട്ടുള്ള വഴിത്തിരിവ് എന്ന് പറയുന്നത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം മുതൽ സ്കൂളിൽ നിന്ന് പുസ്തകവുമായിട്ട് ഓഫീസിൽ ചെല്ലണമായിരുന്നു. ഈ ഓഫീസിൽ ചെല്ലുക, അതിനുശേഷം തിരിച്ചുപോയി ഞങ്ങളുടെ പഠിത്ത കാര്യങ്ങളിൽ ഇടപെട്ടു കൊള്ളണം. അവധി ദിവസങ്ങൾ വരുമ്പോൾ കൂടുതൽ സമയം ഓഫീസുകളിൽ ഇരിക്കുക. ഓഫീസിലേക്ക് 4-ാം ക്ലാസ്സിലും 5-ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുമ്പോൾ ചെല്ലുമ്പോൾ ഞാൻ എന്ത് ജോലി ചെയ്യാനാണ് എന്ന് പലപ്പോഴും പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആദ്യമേ ഞങ്ങളുടെയിലൊക്കെ സീലടിക്കാനും ബുക്ക് പോസ്റ്റ് അടിക്കാനും സ്റ്റാമ്പ് ഒട്ടിക്കാനും ഇതുകൊണ്ട് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടിടുന്നതിനുമൊക്കെയുള്ള ഒരു രീതിയിലേക്കാണ് ഞങ്ങളെ ആദ്യമേ കൊണ്ടുവന്നത്. അതിൻ്റെ അടുത്ത പടിയായിട്ട് ചൂലെടുത്ത് കൈ തന്നിട്ട് പറഞ്ഞ് നീ ഇത് തൂക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് ഈ പുസ്തകമൊക്കെ തുടയ്ക്കണമെന്ന് പറഞ്ഞു. ഓരോരുത്തരും അവിടെ ഇരിക്കുന്നവർക്ക് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അത്തരത്തിൽ റോയിയുടെ ബാല്യകാല ജീവിതം തന്നെ കരുത്തുറ്റ ഭാവിയിലേക്കുള്ള ലളിതവും ശക്തവുമായ പള്ളിക്കൂടമായി തീരുകയായിരുന്നു. മാത്രമല്ല
കുടുംബത്തോടൊപ്പം തന്നെ വളരണമെന്നും പഠിക്കണമെന്നുമുള്ള പിതാവിൻ്റെ നിഷ്കർഷ വഴിത്തിരിവാകുകയും ചെയ്തു. പിന്നെ മാതാപിതാക്കളുടെ കൂടെ തന്നെ നിന്ന് പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത് എന്നൊരു ചിന്താഗതി അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് വേണമായിരുന്നു എങ്കിൽ എന്നെ ബോർഡിങ്ങിലൊക്കെ മാറ്റാമായിരുന്നുവെങ്കിലും വിട്ടില്ല. പക്ഷേ കോളേജിലേക്ക് വന്നപ്പോൾ എന്നെ കോഴഞ്ചേരിയിൽ നിന്നും മാറ്റി വേറൊരിടത്തേക്ക് പോയി, നീ മറ്റുള്ളവരുമായിട്ട് ഇടപെടണം, അതെങ്ങനെയെന്നുള്ളത് പഠിക്കണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ അടുക്കിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞാണ് എന്നെ മാറ്റുന്നത്. ഞാൻ ആദ്യമേ വന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് വന്ന് മാറിവാനിസ് കോളേജിൽ വന്നു. അപ്പൻ്റെയും വ്യവസായ സംരംഭങ്ങളുമായി സഹകരിച്ച റോയി ബാല്യം പഠിപ്പിച്ച മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങിയത്. കൂടെയുള്ളവൻ്റെ വേദന സ്വയം അറിയണമെന്നും സ്നേഹവും കാരുണ്യവുമാണ് ആദ്യം വേണ്ട വികാരമെന്നും പഠിപ്പിച്ച പിതാക്കന്മാരാണ് ഇന്നും വിജയവഴിയിലേക്ക് തന്നെ നയിക്കുന്നതെന്ന് റോയി പറയുന്നു. എൻ്റെ വല്യപ്പച്ചൻ തന്നെ വഴിയെ നടന്നു പോകുമ്പോൾ ആരെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് കണ്ടാൽ അവരെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്തതിന് ശേഷമേ വിടുകയുള്ളൂ. അന്ന് പുഞ്ച വയലുകളൊക്കെ ഇഷ്ടംപോലെയുണ്ട്. പണിക്ക് ജോലിക്കാരെ ഇറക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം വീട്ടിൽ നിന്ന് പാചകം ചെയ്ത് വല്യപ്പച്ചൻ തന്നെ കൊണ്ടുവന്ന് അവർക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനും ഉണ്ടായിരുന്ന ഒരു ഇത്. അത് ഞങ്ങൾ കൊച്ചുമക്കളും പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വല്യപ്പച്ചനിൽ നിന്നും കിട്ടിയതാണ്. അപ്പന്മാരും ചെയ്തിരുന്നു. അവരും വളരെ നന്നായിട്ട് ചെയ്തു വന്നിരുന്നു. ആ കാരുണ്യ മികവിൽ ദേശീയ ശ്രദ്ധയിലേക്ക് ധനകാര്യ മികവിൽ വളർന്ന റോയി കൊച്ചിയിലെയും കേരളത്തിലെയും ഏറ്റവും ഉയർന്ന കെട്ടിടം സ്വന്തമാക്കാൻ തക്ക വിധം ഉയർന്നപ്പോഴും പാരമ്പര്യ മൂല്യങ്ങൾ മുറുകെ പിടിക്കുവാൻ മറന്നില്ല. കൃത്യങ്ങളൊന്നും മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല എങ്കിലും 70s എല്ലാ എൻ്റെ ഫാദറിൻ്റെ പ്രദേശവും ആയിട്ട് ഒന്നിച്ച് ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത് അത് മൂന്നായിട്ട് പിരിഞ്ഞു. അത് മൂന്നായിട്ട് പിരിഞ്ഞത് അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് വളർന്ന് മുന്നോട്ട് വരാനായിട്ട് സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഇതിൻ്റെ എല്ലാം മുഖച്ഛായ മാറ്റം കൊണ്ട് എനിക്കിന്ന് 500 ബ്രാഞ്ച് വരെ എത്തുന്നതിന് സാധിച്ചിട്ടുണ്ട് ഈ 2 വർഷം കൊണ്ട്. ഇന്ത്യയിലുടനീളം 800-ൽ പരം ശാഖകളുമായി മുത്തൂറ്റ് മിനിയുടെ സമൂഹത്തിന് ഒരു വ്യത്യസ്ത ധനകാര്യ സംസ്കാരം പകരുന്ന റോയി കേരളത്തിന്റെ സമഗ്രമേഖലയിലും തന്റേതായ സാന്നിധ്യം കൊണ്ടുവന്നിരിക്കുകയാണ്. ടൂറിസം, ജീവകാരുണ്യം, കായികം, സാമൂഹ്യ വികസനം എന്നിങ്ങനെ വളർച്ചയും വികസനവും വേണ്ട എല്ലാ തലങ്ങളിലും കൈമുദ്രണം പകർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലും കേരളത്തിലെ വിവിധ കോണുകളിലും സംരംഭങ്ങളും സംവിധാനങ്ങളും ഒക്കെയായി കഴിയുന്ന റോയി മാത്യുവിന് ഏറ്റവും മനസംതൃപ്തി നൽകുന്നത് കോഴഞ്ചേരിയിലെ ഈ വീട്ടിൽ കഴിയാൻ പറ്റുന്ന ഇടവേളകളാണ്. പൂക്കളെയും ചെടികളെയും ഒക്കെ താലോലിച്ച് ഗ്രാമ്യതയുടെ ഓർമ്മകളിലൂടെ വളർന്നു വികസിക്കുന്ന ഒരു കേരളത്തെയാണ് അദ്ദേഹം കാണുന്നത്. ആ വഴിയെ തന്നെയാണ് ഏക മകനും കടന്നുവരുന്നത്. മാനേജ്മെന്റിൽ ഇംഗ്ലണ്ടിൽ നിന്നും ഉന്നത ബിരുദം നേടി പിതാവിന്റെ സംരംഭങ്ങളുമായി കൈകോർക്കുമ്പോഴും പാരമ്പര്യ വഴികളിലൂടെയുള്ള സഞ്ചാരമാണ് ഈ മകൻ ആഗ്രഹിക്കുന്നത്. കടന്നു വന്ന വഴികളുടെ സുതാര്യത പുതിയ തലമുറയ്ക്ക് പകരുന്ന റോയി സത്യസന്ധതയുടെയും വിശ്വാസത്തിന്റെയും വിലയാണ് സമൂഹം തിരിച്ചു തരുന്നതെന്ന് ടൂറിസം മേഖലയിലേക്ക് അങ്ങ് ശ്രദ്ധിച്ചു തുടങ്ങിയത് എപ്പോൾ മുതലാണ്?
എനിക്ക് ടൂറിസത്തിന് എനിക്കൊരു നല്ലൊരു ഐലൻഡ് ഉണ്ടായിരുന്നു. ആ ഐലൻഡിൻ്റെ ഒരു ഇതിനെപ്പറ്റി എന്ത് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ കിട്ടിയ ഒരു ഇതിൽ വെച്ചിട്ട് വേൾഡിലെ ഏറ്റവും വലിയ റിസോർട്ട് നടത്തുന്നവരായിട്ടുള്ള ബനിയൻ ട്രീസ് അതിന് മുന്നോട്ട് വരികയും ഇന്ത്യയിൽ ആദ്യമായി അവർ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടുകൂടി അതിൻ്റെ ഓപ്പണിംഗ് ഉണ്ടാകും. അതൊരു 7-star രീതിയിലുള്ളതാണ്. സർ, ഏറെ കബളിപ്പിക്കൽ ഉള്ള ഒരു മേഖലയാണ് ടൂറിസം എന്ന് പറയാം. നിരവധി തട്ടിപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ശരിയായ രീതിയിൽ കേരളത്തിൻ്റെ സാമ്പത്തിക വരുമാനം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ഈ ടൂറിസം മേഖലയെ മാറ്റിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? ടൂറിസം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതാണ്, ഇന്ത്യയിലേക്കും നല്ലതാണ്, ആളുകൾ വരുന്നതും നല്ലതാണ്. കേരളത്തിലേക്ക് ടൂറിസം വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജനങ്ങളുകൂടെ കുറച്ചുകൂടെ നന്നാകേണ്ടതായിട്ടുണ്ട്. ജനങ്ങളിലെ ഇതിനെപ്പറ്റി ഒരു അവയർനെസ് കൊടുക്കണം, അതാണ് അത്യാവശ്യം. വരുന്നവരോട് ട്രീറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളൊരു രീതി നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കുള്ള സമ്പത്ത് പുറത്തു നിന്നുള്ളത് ഇങ്ങോട്ട് വരികയുള്ളൂ എന്നുള്ളതും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് നമ്മൾ അവരോട് ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതിന് നല്ല ഗവൺമെൻറ് തലത്തിൽ ഒരു നല്ല ക്ലാസ് തന്നെ കൊടുക്കണം. അത് ഡിസ്ട്രിക്ട് ബേസിലായാലും മറ്റുള്ളിടത്തായാലും എല്ലാം കൊടുക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. സാർ, ഇനി നമുക്ക് വ്യവസായ രംഗത്തേക്ക് വരാം. സ്വർണത്തിൻ്റെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണിത്. ഇത് എങ്ങനെയാണ് ഈ വ്യവസായത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുമോ? ഞങ്ങളെ യാതൊരു കാരണവശാലും ഇത് ബാധിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സത്യാവസ്ഥ. കാരണം ഇതൊരു കോമ്പറ്റീറ്റീവ് ബേസിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ റിസർവ് ബാങ്ക് തന്നെ അതിനൊരു ഇത് ചെയ്തു വെച്ചു, 60% കൂടുതൽ കൊടുക്കരുതെന്ന്. ഈ സമയത്ത് നാഷണലൈസ്ഡ് ബാങ്ക്സും ഷെഡ്യൂൾഡ് ബാങ്ക്സും 80-90% വരെ കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോഴവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്. ഞങ്ങൾക്കാർക്കും ഈ NBFC ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ വില താഴുന്നതനുസരിച്ച് ഞങ്ങളും അതനുസരിച്ചാണ് ഞങ്ങൾ ലോൺ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഇത് യാതൊരു കാരണവശാലും ബാധിക്കില്ല എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇന്നിപ്പോൾ വില കുറയുന്നതിനനുസരിച്ചിട്ട് കൂടുതൽ സ്വർണം വാങ്ങാൻ ശ്രമിക്കുന്നവരുടെ തിരക്കാണ് എന്ന് പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും നാം കാണുന്നു. ഇത് ഈ സംരംഭകരുടെ ഉടമകളുടെ സാമ്പത്തിക ഭദ്രതയെ പ്രതികൂലമായി ബാധിക്കുമോ സാർ? വില കുറയുമ്പോൾ മേടിക്കുന്നത് ഏറ്റവും ഗുണകരമല്ലേ? ടൂറിസം രംഗത്ത് വമ്പൻ നിക്ഷേപത്തിന് ഒരുങ്ങിക്കഴിഞ്ഞ റോയി മറ്റ് വ്യാവസായിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും സ്വന്തം ചുറ്റുപാടിനെയും സമൂഹത്തെയും കാണുകയാണ്. ചലച്ചിത്രതാരം മമ്മൂട്ടിയുമായി ചേർന്ന് പാവപ്പെട്ട ഹൃദ്രോഗികൾക്കായി രൂപീകരിച്ച കെയർ ആൻഡ് ഷെയർ പദ്ധതി ഇതിനകം തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ ജീവകാരുണ്യ സംരംഭമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്രങ്ങയുടെ കൂടി പ്രവർത്തനത്തിൻ്റെ ഫലമായി നിരവധി കുട്ടികൾ ഹൃദയശസ്ത്രക്രിയയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു വളരെയധികം ആശ്വാസകരമായ ഈ പ്രവർത്തനത്തിലേക്ക് അങ്ങെത്തിയത്? അല്ല, എൻ്റെ മാത്രമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല, എന്നെക്കൊണ്ട് മാത്രമായിട്ട് അത് ചെയ്ത് തീർക്കാവുന്ന ഒരു സംഭവമല്ല. കെയർ ആൻഡ് ഷെയർ എന്നും പറഞ്ഞ മമ്മൂട്ടി പേറ്റണായിട്ടുള്ള ഒരു സംഘടന ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സംഘടനയുടെ ട്രസ്റ്റിയാണ് ഞാൻ. ട്രസ്റ്റി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മാത്രമായിട്ട് നടത്തുന്ന ഒരു സംഭവമല്ല. ഈ രാജ്യത്തുള്ള എല്ലാവരും അതിന് സഹായങ്ങൾ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് ഒരു രീതിയിൽ നന്നായിട്ടത് ചെയ്യാൻ സാധിക്കും. 12 താഴെയുള്ളവരെ ആണ് നമ്മൾ ഈ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം 200-250 പേരുടെ ശസ്ത്രക്രിയ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഏകദേശം 1,50,000 ചിലവുള്ളതാണ് ഒരാളിൻ്റെ ശസ്ത്രക്രിയയ്ക്ക്. ഇതിന് വളരെയധികം പണം കണ്ടെടുത്തതായിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നും പലരെയും ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം എന്നും പറഞ്ഞ് വിദേശങ്ങളിൽ പോയി പിരിവ് നടത്താറുണ്ട്. ഈ പിരിവ് ഒരു ചെറിയ തട്ടിപ്പാണ്. അതിനകത്തെ ഒരു ചെറിയ അംശം പോലും അവരിവിടെ വന്ന് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് പുറത്തുള്ളവർക്ക് ഇങ്ങനെ സഹായങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നല്ലതായിട്ട് ചെയ്യുന്നവരെ അവർ പ്രോത്സാഹിപ്പിക്കും എന്നാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത് ഇതുവരെ. പുറത്തുനിന്നൊക്കെ ഞങ്ങൾക്ക് നല്ല സഹായങ്ങൾ ഇപ്പം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഗൾഫ് ഏരിയയിൽ തന്നെ അതിന് വേണ്ടിയിട്ടൊരു ഇത് നടത്തുകയൊക്കെ ചെയ്തു. ആ നടത്തിയതിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഇത് നല്ലതായിട്ട് നടത്തുന്നതാണ് എന്നുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ അവർ പണം തരും, ആരും സംശയമില്ല. മമ്മൂട്ടിയൊക്കെ വളരെ തിരക്ക് പിടിച്ച സിനിമാ താരമാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു സമീപനം എങ്ങനെയായിരുന്നു? എന്നെക്കാളിലും ആശയം കൂടുതലായിട്ട് വന്ന പുള്ളിയിൽ നിന്നുണ്ടായതാണ്. മമ്മൂട്ടിയിൽ നിന്നുണ്ടായിട്ടുള്ള ആശയമാണ് ഇതൊക്കെ. മമ്മൂട്ടിക്ക് ഒത്തിരി കാര്യങ്ങളിൽ ആശയങ്ങളുണ്ട്, പുറത്ത് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, എന്നെ ഉപയോഗിച്ചോളുക, എൻ്റെ സമയം ഞാൻ അതിനുവേണ്ടി തരാം, ഇതാണ് പുള്ളി തന്നെ പറഞ്ഞിരിക്കുന്ന സംഭവം. അദ്ദേഹത്തിൻ്റെ പേര് വെച്ച് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അതിലൊന്നാണ് ഇത് ചെയ്യുന്നത്. പുള്ളി വേറെ ഒത്തിരിയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. സർ, ഒരുപാട് ആളുകൾ ഈ സേവനത്തിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഒരുപാട് മാതാപിതാക്കൾ കുട്ടികളുടെ ഹൃദയ ശുശ്രൂഷയ്ക്ക് നിവൃത്തിയില്ലാതെ ദുഃഖിക്കുന്നവരും ഉണ്ടാവും.
അവരെല്ലാം എങ്ങനെയാണ് ഈ സംരംഭവുമായിട്ട് ബന്ധപ്പെടേണ്ടത്? ഞങ്ങളുമായിട്ട് ഇത് അറിഞ്ഞിട്ട് വരുന്ന ഒത്തിരിയും ആൾക്കാരുണ്ട്, അല്ലാതെ അറിഞ്ഞു വരുന്നവർ ഒത്തിരി ഉണ്ട്. അതിന് ഞങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് ഇപ്പം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ വയ്യാത്തത് പോലുള്ള ആപ്ലിക്കേഷൻസ് ഞങ്ങളുടെയിലുണ്ട്. കാരണം നമുക്ക് SUTയിലൊക്കെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ നടത്തുന്നത്. അവിടെ ചെന്നാൽ തന്നെ ആപ്ലിക്കേഷൻസ് ഇനി അടുത്ത 10 വർഷത്തേക്കുള്ള ഓപ്പറേഷനുള്ള ആൾക്കാരുടെ ക്യൂ ആണ് അവിടെ കിടക്കുന്നത്. അർജൻറ്റായിട്ട് ചെയ്യേണ്ടതുണ്ട് അതിനകത്ത്, പക്ഷേ അവർക്ക് അതിനുള്ള സമയമില്ല. അങ്ങനെയുള്ളവരെ കൂടെ ഞങ്ങൾ തിരഞ്ഞ് കണ്ടുപിടിച്ചെടുക്കുന്നുണ്ട്, അതിനകത്തു നിന്ന് എടുത്തിട്ട് അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കുന്നുണ്ട്. സാർ ചെയ്യുന്ന മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ എൻ്റെ പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഏകദേശം 3000 കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. 8th സ്റ്റാൻഡേർഡ്, 9th സ്റ്റാൻഡേർഡ്, 10th സ്റ്റാൻഡേർഡ്. അത് ഗവൺമെൻറ് സ്കൂളിലുള്ള സ്കൂളുകളെ മാത്രം ഞങ്ങൾ എടുത്തിട്ട് ഞങ്ങളുടെ ബ്രാഞ്ചസ് ഉള്ള സ്ഥലങ്ങളിലെ, കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലുള്ള ഗവൺമെൻറ് സ്കൂളിലെ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പഠിക്കുന്ന ഓരോ കുട്ടികളെ വീതം ഞങ്ങൾ സ്കൂളിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് പഠിക്കാനുള്ള അവരുടെ ഡ്രസ്സ്, ബാഗ്, പുസ്തകങ്ങൾ, എല്ലാ കാര്യങ്ങളും ഞങ്ങളത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏകദേശം 3000 കുട്ടികൾ അങ്ങനെ പഠിക്കുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോൾ കുട്ടികളുടെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ മുതിർന്നവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ? മുതിർന്നവരെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ സഭാപരമായിട്ടും അല്ലാത്ത കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് ഞങ്ങളെ സമീപിക്കുന്നുണ്ട്. ആ സമീപനത്തിന് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് വേണ്ടുന്നതായ രീതിയിലുള്ള സഹായങ്ങൾ. ഇപ്പം ആശുപത്രിയിൽ കിടക്കുന്നു, അവർക്ക് വേണ്ട സഹായങ്ങൾ അർഹിക്കുന്നതാണെങ്കിൽ കൊടുക്കുന്നുണ്ട്. വീട് വെക്കേണ്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നേഴ്സിങ്ങിന് പഠിക്കുന്നതിനുള്ളവർ അതിനുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. വലിയ വിപുലീകരിച്ച് ഞങ്ങളുടെ കപ്പാസിറ്റിയിലനുസരിച്ചുള്ള രീതിയിൽ നമ്മൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വൃദ്ധജനങ്ങൾക്കായി കോഴഞ്ചേരിയിൽ പണിത സൗഹൃദ ഭവനവും. 100-ലധികം വയോജനങ്ങൾ ഇവിടെ ജീവിത സായന്തനം സുരഭിലമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ റോയി കോഴഞ്ചേരിയിൽ എത്തുമ്പോഴൊക്കെ ഇവിടുത്തെ സന്ദർശനം അനിവാര്യമാക്കിയെടുത്തിരിക്കുന്നു. മകനെ എല്ലാ സംരംഭങ്ങളിലും ഓരം ചേർത്ത് നിർത്തുന്ന റോയി പുതിയ തലമുറയുടെ കഴിവുകളിൽ സംതൃപ്തനും വിശ്വാസപൂർണമുള്ളവനുമാകുകയാണ്. ഈ ഗോൾഡ് പോലുള്ള നൂതന സംരംഭങ്ങൾ മുത്തൂറ്റ് മിനിയിൽ കൊണ്ടുവന്നത് തന്നെ മകനുൾപ്പെടെയുള്ള പുതിയ തലമുറയുടെ ആവശ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ്. പിതാവ് തന്റെ വഴികാട്ടിയാണെന്ന് മകൻ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഏത് നിലയിൽ നോക്കിക്കഴിഞ്ഞാലും വളരെയധികം മുന്നിലേക്ക് അല്ലെങ്കിൽ വളരെയധികം അച്ചീവ്മെൻ്റ് വന്നിട്ടുള്ള ഒരാളാണ് എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ചെയ്തിരിക്കുന്ന സമൂഹത്തിന് കൊടുത്തിരിക്കുക എന്ന് പറയുന്നത് ഒരു ഏത് നിലയിൽ നോക്കിയാലും, ബിസിനസ് എന്നുള്ള നിലയിൽ നോക്കിയാലും, കായിക നിലയിൽ നോക്കിയാലും, ടൂറിസത്തിൻ്റെ നിലയിൽ നോക്കിയാലും വളരെയധികം മുന്നിലേക്ക് കൊണ്ടുപോയതാണ് ഈ കമ്പനി. അപ്പം അവിടെ നിന്ന് ഞാൻ ഇനി ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ഒരു ഒരു വലിയൊരു ഷൂസ് ഫിൽ ചെയ്യാന്നാണ് പറയുന്നത്. ഒരു ഇറ്റ്സ് എ ബിഗ് ഷൂസ് ടു ഫില്ല് എന്നാണ് പറയുന്നത്. ഞാൻ അതിന് ശ്രമിക്കും, ഞാനത് മാക്സിമം ശ്രമിക്കുമെങ്കിലും അതുവരെ ചിലപ്പോൾ എത്തിയെന്ന് വരത്തില്ലായിരിക്കും. പക്ഷേ ഞാനായിട്ട് ഞാൻ കൊടുക്കാവുന്ന അത്രയും ഞാൻ കൊടുക്കും. എന്ന് വെച്ചാൽ വളരെയധികം അച്ചീവ് ചെയ്തിട്ടൊരു വ്യക്തിയാണ് എൻ്റെ പിതാവ് എന്ന് പറയുന്നത്. അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, എൻ്റെ വല്യച്ഛനായിട്ട് തുടങ്ങിയതാണ്. അത് അതിൽ നിന്നും എൻ്റെ അച്ഛൻ വന്നു. അപ്പോൾ ഇനി അത് തുടരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ എൻ്റെ MBA ചെയ്തത്. ഞാൻ അവിടെ ചെന്ന് ഈ അക്കാഡമിക് ലെവലിലുള്ള എല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയത് എല്ലാം നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത് തന്നെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. നമ്മൾ പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ്, എന്ത് ഇവിടെ സക്സസ് ആയോ അതാണ് ഈ വരുന്ന അടുത്ത ജനറേഷനിൽ അല്ലെങ്കിൽ ഈ ബിസിനസ് ചെയ്യാത്ത പിള്ളേരെ പഠിപ്പിക്കുന്നത്. തിരിച്ചു വന്ന് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായത് എൻ്റെ അച്ഛന് അവിടെ പഠിപ്പിക്കുന്ന പ്രൊഫസേഴ്സ് ചെയ്തതൊക്കെ തന്നെയാണ് എൻ്റെ അച്ഛൻ ചെയ്തത്. അവർ പഠിപ്പിക്കുന്നത് ഇവിടെ അത് ആക്ച്വലി അത് ചെയ്തു. അപ്പം എനിക്കതൊരു മിക്സ് ചെയ്യാനായിട്ടൊരു ഡിഫിക്കൽട്ടി എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ എനിക്ക് അത് ഓൾറെഡി ഒരു ട്രാക്കായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനായിട്ട് അത് പ്രവർത്തിച്ച് കാണിച്ചു, എനിക്കിനി അത് തുടർന്നാൽ മാത്രം മതി. അവരത് ബുക്കിൽ കൂടെ പഠിപ്പിക്കുന്നു, നമ്മളിവിടെ അത് ആക്ച്വലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പറയുകയാണെങ്കിൽ അച്ഛൻ്റെ ആ ഒരു കാൽനടയിൽ കൂടെ നടന്നാൽ മാത്രം മതി. ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ കൊണ്ടുവന്ന ഒരു പ്രപ്പോസലാണ് മുത്തൂറ്റ് മിനി ഇ ഗോൾഡ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്.
അത് നമ്മൾ സി ഡി എസ് എൽ സെൻട്രൽ ഡെപ്പോസിറ്ററി സർവീസ് വഴി നമ്മൾ നാഷണൽ സ്പോട്ട് എക്സ്ചേഞ്ചുമായിട്ടുള്ള കരാറിൽ കൂടെയാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അതായത് സ്വർണത്തിൽ നമ്മൾ മനുഷ്യർക്ക് നിക്ഷേപിക്കാനുള്ള ഒരു അവസരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഗ്രാമമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അത് ഒരു ഗ്രാമമായിട്ടാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അത് ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ എന്നുള്ള രീതിയിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് സർ ഈ രംഗത്തേക്ക് വന്നത് പാരമ്പര്യത്തിലൂടെയാണെന്നറിയാം. പക്ഷെ മകൻ വന്നിരിക്കുന്നത് അക്കാഡമിക് ക്വാളിഫിക്കേഷന്റെ പിൻബലത്തോടെയാണ്. ആ ഒരു പ്രവർത്തനത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ആ ഒരു പ്രവർത്തനത്തെ സാർ എങ്ങനെ നോക്കിക്കാണുന്നു? അത് ഇപ്പം അങ്ങനെ പറയുമ്പോൾ പാരമ്പര്യമായിട്ട് തന്നെയാണ് അവനും അത് കിട്ടിയിരിക്കുന്നത്. കാരണം എൻ്റെ പിതാവ് ഉണ്ടായിരുന്നപ്പോൾ മുതലേ അവനും കണ്ട് വന്നതാണത്. അപ്പം പിതാവ് എന്നോട് എന്നിൽ എങ്ങനെ പ്രവർത്തിച്ചോ ആ രീതിയിൽ തന്നെ ഞാൻ അവനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പം അവൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓഫീസിൽ വരികയും എന്നെ സഹായിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ആ പഠിത്തം കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നതിന് വളരെ ഈസിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് അത് പാരമ്പര്യമായിട്ട് തന്നെ കൊണ്ടുപോകുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. സർ, ഇന്ന് കേരളത്തിൽ ഉയർന്നു നിൽക്കുന്നൊരു പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നത് പുതിയ വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാൻ ശ്രമിക്കുമ്പോൾ നിരവധി കഷ്ടപ്പാടുകൾ പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ട്. സാർ ഇത്രയും കാലത്തെ ഒരു പ്രവർത്തന പരിചയം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ എന്തിനെങ്കിലും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ? നമ്മൾ മറ്റുള്ളവരുമായിട്ട് എങ്ങനെ ഇടപെടുന്നു അതിനെ ബേസ് ചെയ്തിരിക്കും എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. നമ്മൾ വലിയ അഹങ്കാരമായിട്ട് എനിക്കൊത്തിരി കാശുണ്ട് എന്നും പറഞ്ഞ് ഞാൻ എന്തും കാണിക്കാം നീ ആരാടാ എന്ന് ചോദിച്ചും കൊണ്ട് മുന്നോട്ടിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് പരാജയം തന്നെയായിരിക്കും. മറ്റുള്ളവരെ നമ്മളെപ്പോലെ തന്നെ നമ്മൾ സ്നേഹിച്ചിട്ട് അവരുമായിട്ട് ഇടപെടുന്നത് എങ്ങനെയാണോ ആ രീതിയിലാണെന്ന് നല്ലതായിട്ടുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല ഏത് ബിസിനസ്സും വിജയിക്കും. സാർ, ദൃശ്യമാധ്യമ രംഗത്തും സാർ പ്രവർത്തിക്കുകയാണ്, എങ്ങനെ തോന്നുന്നു നമ്മുടെ ഈ മാധ്യമരംഗം? വാർത്താമാധ്യമരംഗം ഇപ്പം വളരെയധികം ചാനലുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയം ഓരോരുത്തർ ഓരോരുത്തരെ അനുകരിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് വേണോ ആദ്യത്തെ ന്യൂസ്, എനിക്ക് വേണോ ആദ്യത്തെ ന്യൂസ് എന്നുള്ള ആ ഒരു ഇതിലല്ലാതെ അതിനകത്ത് ഞാനോട് ഉൾപ്പെടുന്ന ആ സമൂഹത്തിൽ ഞാൻ പറയുന്നത് പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൊണ്ടുവരുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ചാനലിൻ്റെ വാർത്തയ്ക്കൊരു പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കരുവാക്കുന്നു. അത് വളരെ തെറ്റാണെന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ആരെയും ദ്രോഹിച്ചുകൊണ്ടുള്ള ഒരു ന്യൂസും തെറ്റായ ന്യൂസുകളായിരിക്കും ആദ്യം കൊണ്ട് കൊടുക്കുന്നത്. അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ചാനലിൽ അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ ആദ്യം ആ ന്യൂസ് വരണമെന്നുള്ള ഒരു പ്രതീതി ഉള്ളതിന് വേണ്ടിയിട്ട് ആദ്യം ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു അത് കേട്ടും കൊണ്ടങ്ങ് ചെയ്യുന്നു. അത് തെറ്റാണ്. അന്വേഷിച്ചിട്ട് കറക്റ്റായിട്ടാണെങ്കിൽ മാത്രമേ അത് കൊടുക്കാവൂ എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. സാർ പറഞ്ഞതുപോലെ ശരിയായ വാർത്തകൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും ഈ മത്സരത്തിനിടയിൽ അതിന് ശ്രമിക്കുന്ന ചാനൽ ഒരുപക്ഷെ വ്യൂവർഷിപ്പ് കുറഞ്ഞു വന്നിരിക്കും. ഇത് അവരുടെ നിലനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കില്ലേ സാർ? എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ആ ചാനലിലേ ഉള്ളൂ സത്യം വരുന്നത് എന്നും ജനം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ചാനൽ മാത്രമേ മുന്നേ നിൽക്കത്തുള്ളൂ എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അങ്ങനെ പല രംഗങ്ങളിലും പ്രതിഭ തെളിയിച്ച് മുന്നേറുന്ന റോയി മാത്യു കായിക രംഗത്തോട് കനത്ത ആഭിമുഖ്യമുള്ള സഹൃദയൻ കൂടിയാണ്. പത്തനംതിട്ട ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വം വഹിക്കുന്ന അദ്ദേഹം എല്ലാ കായിക സംരംഭങ്ങളുടെയും സംഘാടക നേതൃത്വത്തിന്റെയും മുൻനിരയിലാണ്. സർ, തിരക്ക് പിടിച്ചൊരു വ്യവസായ സംരംഭകൻ, അതുപോലെ തന്നെ ടൂറിസം മേഖലയിൽ വളരെയധികം ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു വ്യക്തി, ഒപ്പം ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, ഇപ്പോഴത്തെ കായിക മേഖലയിൽ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എങ്ങനെയാണ് ഈ കായിക മേഖലയിലേക്ക് സാറിൻ്റെ ശ്രദ്ധ പതിഞ്ഞത്? ഇന്നും ഈ പ്രായത്തിൽ ഞാൻ ഷട്ടിൽ കോക്ക് കളിക്കുന്ന ആളാണ്. എല്ലാ സ്പോർട്സിനെയും ഞാൻ സ്നേഹിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അതിൻ്റെ പത്തനംതിട്ട ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ട് ഞാൻ ഇപ്പോൾ ഒരു 4 പ്രാവശ്യമായിട്ടിരിക്കുന്നു. 10-16 വർഷമായിട്ട് ഞാൻ എന്നെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. KCA നല്ലൊരു ബന്ധമുണ്ട്. അതിൻ്റെ ബേസിൽ എൻ്റെ പിതാവിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ക്രിക്കറ്റ് ആദ്യമേ തുടങ്ങി വെച്ചത്. അത് അവസാനം ഇപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങളുടെ ഫേം തന്നെ അതങ്ങ് ഏറ്റെടുത്ത് നടത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതുകൂടാതെ തന്നെ ഞാൻ വോളിബോൾ ടൂർണമെൻറ്റ് പത്തനംതിട്ടയിൽ എല്ലാ വർഷവും നടത്തുന്നുണ്ട്. ഈ വർഷവും അത് നടത്തുന്നുണ്ട്. സർ, തിരുവല്ല പത്തനംതിട്ട മേഖലയിലെ ചെറുപ്പക്കാരുടെ ഒരു മനോഭാവം എന്താണ്? അവരെല്ലാം തന്നെ ഇതിൽ തൽപരരാണ്? നല്ല ക്രിക്കറ്റിനാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മൾ Under-14, 16, 17, 18 പല ഏജിലുള്ള ആൾക്കാർക്കുള്ള ക്രിക്കറ്റ് അസോസിയേഷൻ തന്നെ ഒത്തിരി പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. സെലക്ട് ചെയ്ത ആളുകളെ എടുക്കുന്നുണ്ട്. ഡിസ്ട്രിക്ട് ബേസിലുള്ള
കണ്ടെത്തുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും എത്ര തിരക്കിലും സമയം കണ്ടെത്തുന്ന റോയി കുടുംബസമേതമാണ് ഇന്ന് ടൂർണമെന്റിന് എത്തിയിരിക്കുന്നത്. അങ്ങനെ തികച്ചും സജീവവും സമ്പുഷ്ടവുമായ ഒരു ദിനം പിന്നിടുമ്പോഴും സ്നേഹസമ്പന്നനായ ഗൃഹനാഥന്റെ റോളും റോയി മറക്കുന്നില്ല. അമ്മയോടും കുടുംബാംഗങ്ങളോടും എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന പതിവാണ് ഒരുപക്ഷെ ഈ ജീവിത വിജയത്തിന് പിന്നിൽ. ഇവരുടെ അഭിപ്രായങ്ങളിലൂടെയാണ് ആശയരൂപീകരണത്തിനുള്ള ഇന്ധനം റോയി കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഏറെ കാര്യങ്ങൾ നാടിനു വേണ്ടി ചെയ്യാൻ റോയിക്കുണ്ട്. സർ, കായിക രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, വ്യവസായ രംഗത്തേക്ക് അതുപോലെ തന്നെ ടൂറിസം മേഖലയിലേക്കൊക്കെ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന നിരവധി വ്യക്തികൾ നമ്മുടെ കേരളത്തിലുണ്ടാവും. ഇവരോടെല്ലാം പരിചയസമ്പന്നനായ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ സാറിന് എന്താണ് പറയാനുള്ളത്? ഈ രംഗങ്ങളിലേക്ക് വരുന്നവരായിട്ടുള്ള ആൾക്കാരെല്ലാം, ഇപ്പം തന്നെ ഞാൻ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ക്രിക്കറ്റിൽ എനിക്കൊരു ഇന്ത്യൻ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാവം മാറി. അതൊരിക്കലും ഉണ്ടാകരുത്. അതിന് മുമ്പ് ഏത് ഭാവത്തിൽ നിന്നും ആ ഭാവത്തിൽ തന്നെ ആയിരിക്കണം നമ്മളുടെ അവസാന രംഗം വരെയും ഉണ്ടാകേണ്ടത്. ആ ഭാവവ്യത്യാസങ്ങളില്ലാതെ ഞാൻ ഇന്നാരാണെന്നുള്ള ഒരു ഇതൊന്നും ഉണ്ടാകാതെ മുന്നോട്ട് ഏത് രംഗത്തിലാണെങ്കിൽ, ഏത് സ്പോർട്സിലായാലും ശരി, ഏത് രംഗത്തായിരുന്നാലും ശരി, അതേ രീതിയിൽ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് പോകാം എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഇപ്പോൾ ഒരുപാട് മേഖലയിൽ അങ്ങ് പ്രവർത്തിക്കുകയും അവിടെയൊക്കെ വിജയമുദ്ര പതിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനിയും എന്തെല്ലാം പ്രധാന ലക്ഷ്യങ്ങളാണ് അങ്ങേക്കുള്ളത്? ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ബിസിനസ് എത്രയും എക്സ്പാൻഡ് ചെയ്യുക. ആ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് വരുന്നത്. കാരണം പണം ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് സമൂഹത്തിനൂടെ പ്രയോജനകരമാകുന്ന രീതിയിൽ പ്രവർത്തിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പല മേഖലയിലെ വ്യത്യസ്ത സംരംഭങ്ങളുമായി സംവദിക്കുമ്പോഴും ചെറുപ്പം നൽകിയ കായിക മനസ്സ് ജോലിക്ക് വിരസത നൽകുന്നില്ല. പത്തനംതിട്ട ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി കൂടിയായ റോയി IPL തിരക്കുകളും ഇവിടെ മാറ്റിവെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കായിക കരുത്തോടെ ഇനിയും കൂടുതൽ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ലക്ഷ്യമിടുകയാണ് റോയി. സഹജീവികളെ സ്നേഹിച്ചുകൊണ്ട് യത്നിക്കുകയെന്ന് ജീവിതം തന്നെ പഠിപ്പിച്ച ലളിത പാഠം ഓർത്തുകൊണ്ട് ആവുന്നോടത്തോളം കാലം ഈ സംരംഭങ്ങളുമായി മുന്നോട്ട് പോകുവാനാണ് റോയി ആഗ്രഹിക്കുന്നത്. ചെറിയ വയറിന് നൽകുന്ന അന്നം മറ്റുള്ളവർക്ക് കൂടി കിട്ടണമെന്ന പ്രാർത്ഥനയോടെ ഈ ജീവിത വിജയത്തിന് കരുണാമയനോട് എന്നും നന്ദി പറയുകയാണ് അദ്ദേഹം. ഇനിയും കൂടുതൽ താഴ്ത്താതെ സംരക്ഷിക്കണമെന്ന പ്രാർത്ഥനയുമായി.